സുശീലക്ക ഇന്നൊക്കെ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത് കൊറോണക്ക് എനിക്ക് തുളസി രസം വയ്ക്കണം. തുളസി രസം. അപ്പൊ സുശീലക്ക ഇന്ന് കൊറോണയ്ക്ക് ഒരു തുളസി രസമാണ് വെച്ച് തരുന്നത്. തുളസി രസമല്ല, തുളസി വെച്ചുള്ള രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ നമുക്ക് കഷായം, ഇതും ഒരു കഷായമാണ്. അപ്പം അത് കഷായം, ഇത് രസം, തുളസി വെച്ച് രസം. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ അതൊക്കെ എന്നൊക്കെ വേണമെന്ന് സുശീലക്ക പറഞ്ഞു തരണം. അപ്പൊ നോക്കാം സുശീലക്ക എന്നൊക്കെയാന്ന് പറഞ്ഞതാ, എന്തൊക്കെ വേണമെന്ന്. കുരുമുളക് 1 സ്പൂൺ വേണം. പിന്നെ അര സ്പൂൺ. പിന്നെ തുളസി 5. പിന്നെ കറിവേപ്പില. പിന്നെ മല്ലിയില. പിന്നെ വെളുത്തുള്ളി ഒരെണ്ണം എന്ന് പറഞ്ഞാ അങ്ങനെ ഒരല്ലിയല്ല, ഒരെണ്ണായിട്ട്. പിന്നെ 2 തക്കാളി. അപ്പൊ നമ്മള് സാധാ രസം വെക്കുന്ന പോലെ തന്നെ രസം വെക്കുവാണ്, പക്ഷെ ഇത് തുളസി വെച്ചോളാം, തുളസി രസം. പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ കായപ്പൊടി. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പൊ ആദ്യം നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്, ഇതെല്ലാം അരക്കണ്ട, ചതച്ചെടുക്കാം. അപ്പൊ മിക്സിയിൽ നമുക്ക് ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ശരി സുശീലക്ക, നമുക്ക് ചതച്ചെടുക്കാം. അപ്പൊ ഇത് നമ്മൾ ചതക്കുകയാണ്. ചതച്ചു. ഇനി തക്കാളി ഇതേപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നാ സുശീലൊക്കെ ചെയ്യുന്ന ഒരു ചരുവം വെച്ച് அந்த அரைச்சதெல்லாம் நமக்கு மூப்பிச்சு அந்த அரைச்ச தக்காளி எல்லாம் மிக்ஸ் பண்ணி അപ്പൊ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ തക്കാളി അരച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ രസം വെക്കുന്ന പോലെ തന്നെ. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ച് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്ക് അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമുക്ക് പ്രോസസ്സ്, ഒരു ഉരുളി അടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ രസം വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ തുളസി രസ കഷായം റെഡിയാക്കാം. അപ്പം നമ്മളിതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. നമ്മുടെ ആ അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു. അടുത്ത് ഉണക്കമുളക് പൊട്ടിച്ചിടുകയാണ്. പിന്നെ കറിവേപ്പില, തുളസി ഇട്ടു. ഇനി നമ്മൾ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ അതിലേക്ക് ഇടാൻ പോവാണ്. അപ്പം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനം അതിലോട്ട് ഇടുവാണ്. അപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇനി നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, നമ്മൾ ഉപ്പ് ചേർക്കാം. അപ്പൊ ഉപ്പിട്ടു. ഇനി നമ്മൾ എന്നാ ചേർക്കാനുള്ളത്? ഒന്നും ചേർക്കാനില്ല, എല്ലാം ആയി. അപ്പൊ ഇനി നമ്മൾ തിളയ്ക്കണം. അപ്പൊ അത് തിളയ്ക്കുമ്പോ മുറ കൂട്ടി വരുമ്പോ നമ്മ ഇറക്കണം. തിളക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോ നമുക്ക് അതിന്റെ പിരിഞ്ഞു പോകും. പിന്നെ എന്നെ സൂസ് ചെയ്യണ്ട. இன்னும் அது லேசாக கொதிச்சு வந்து முறையா வரும்போ நம்ம அதை எடுத்து வைக்கணும். எடுத்து வச்சுட்டு ஒரு 15 நிமிஷம் இறக்கி வச்சுட்டு அதுக்கு பிறகு எடுத்து. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴത്തേക്ക് അത് എടുത്ത് മാറ്റി ഒരു 15 മിനിറ്റ് അങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കണമെന്നാണ് പറയുന്നത്. അപ്പോഴേ അതിന്റെ സത്തൊക്കെ നല്ല ആവിയിൽ അതിന്റെ സത്തെല്ലാം ഇറങ്ങി നല്ല അടിപൊളിയായിട്ടിരിക്കുള്ളൂ. അതാണ് സൂപ്പ് വരുന്നത്. അപ്പോൾ ഇന്ന് കഷായം നമ്പർ 2 നമുക്ക് കുടിച്ച് നോക്കണം എപ്പിടി ഇരിക്കണം. നമുക്ക് നോക്കാം.
സുശീലൊക്കെ തിളച്ചാണോ? തിളച്ച്. അപ്പം നമുക്ക് ഇനി എന്താ എടുക്കാം? എടുക്കാം. അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് മാറ്റി വെക്കാം. ഓക്കെ. അപ്പം കഷായം ഇവിടെ സുശീലൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അത് അങ്ങനെ ഇരിക്കട്ടെ അല്ലേ? അതിലൂടെ ഇറങ്ങി കഴിഞ്ഞ് അപ്പോൾ നമുക്ക് രസം കുടിക്കാം. ഓക്കെ, അരിക്കാം. ശരി, അരിച്ചെടുത്തോ. നമുക്ക് എന്നിട്ട് ഇന്നത്തെ തുളസി രസം എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുടിച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അരിച്ചെടുത്തോ? ഞങ്ങളെല്ലാവരും കുടിക്കും. ഞങ്ങൾ അച്ഛമ്മയ്ക്കും കൊടുക്കും, പിള്ളേർക്കും കൊടുക്കും, പിന്നെ ഞങ്ങളെല്ലാവരും കുടിക്കും. മെയിനായിട്ട് സുശീലൊക്കെ ഇത് അച്ഛമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഉണ്ടാക്കി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ടാണ് ഇവരെല്ലാം അത് കുടിക്കുന്നത്. ഇപ്പം ഞങ്ങളെല്ലാവരും കുടിക്കും അല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ രസം എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്കൊരു ഗ്ലാസ് ഒഴിച്ചതാണ്. ഞാൻ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ മാത്രമേ ഉള്ളൂ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യുന്നത്. ഇവരൊക്കെ എപ്പോഴും കുടിക്കുന്നതാണ്. അപ്പം എനിക്ക് തന്നേരെ. അപ്പം ഞാൻ തന്നെ ആദ്യം ഇത് കുടിച്ച് നോക്കാം. ഇവരെന്നും കുടിക്കുന്നതാണ്. ഇപ്പോഴത്തെ ഇവിടെ കൊറോണയ്ക്ക് ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഇതാണ് കഴിക്കുന്നത്. കാരണം ഇങ്ങനെ ഓരോ ദിവസം ഓരോ സൈസ് കഷായങ്ങളും രസവും അതുപോലെ ഓരോ മരുന്നുകളൊക്കെ ഉണ്ടാക്കി തരും സുശീലക്ക. കൊറോണ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും കഴിക്കുന്നത് ഇതൊക്കെയാണ്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് കുടിച്ച് നോക്കാം. അപ്പം എനിക്കൊരു ഗ്ലാസ് രസം ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ. ഇതാണ് സൂപ്പർ. എനിക്ക് ഇന്നലെ ഉണ്ടാക്കി തന്ന കഷായത്തിനേക്കാളും ഇത് സൂപ്പർ. ഇത് രസം തന്നെ. ആ തുളസിയുടെ ചൊവയോ ഒന്നുമില്ല. തുളസി ഇട്ടിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ല. ഇത് സൂപ്പർ. എല്ലാവരും കുടിക്കണം. ഇതിവിടെ പിള്ളേരൊക്കെ സൂപ്പാന്ന് പറഞ്ഞാണ് കുടിക്കുന്നത്. സൂപ്പാന്ന് പറഞ്ഞ കുടിക്കുന്നതും വലിയമ്മയൊക്കെ കുടിക്കും. അപ്പം സൂപ്പർ. അപ്പം എല്ലാവരും ഇതേപോലെ വീട്ടിൽ ഈ രസമൊക്കെ ഉണ്ടാക്കി കുടിക്കണം. അപ്പൊ ഇനി ഞങ്ങൾ മമ്മിക്ക് കൊടുക്കാൻ പോവാണ്. അപ്പൊ മമ്മി ഇനി അടുത്ത എല്ലാരും കുടിച്ചാൽ നമുക്ക് കൊറോണ വരാകും, നമ്മ പാതുകാപ്പാ നമ്മ ഇരിക്കലാം. അപ്പൊ സുശീലൊക്കെ പറയുന്നത് എല്ലാരും കുടിക്കുവാണെങ്കിൽ എല്ലാരും നല്ല സേഫ് ആയിട്ട് ഇരിക്കുമെന്നാണ് പറയുന്നത്. ആർക്കും വരാതിരിക്കണം അല്ലേ? അപ്പൊ ഇപ്പൊ സുശീലൊക്കെ ആണ് ഞങ്ങളുടെ വൈദ്യം. ഡെയിലി ഓരോന്നുണ്ടാക്കിയിട്ടുണ്ട്. സൂസ് വൈദ്യം, സൂസ് വൈദ്യനാണ്. ഇനി ഞങ്ങൾ മമ്മിക്ക് കൊടുക്കാൻ പോവാണ്. മമ്മി കുടിക്കാൻ പോവാണ്. മമ്മി കുടിക്കുക. മമ്മിയൊക്കെ എപ്പോഴും കുടിക്കുന്ന അല്ലേ? ഇവരെപ്പോഴും കുടിക്കുന്നതാ. അച്ഛമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടം. അവരൊക്കെ എപ്പോഴും കുടിക്കും അല്ലേ? ഞങ്ങളെ രക്ഷപ്പെടും. സൂപ്പർ. അപ്പം ഇന്ന് സൂസു രണ്ടാമത്തെ കൊറോണയ്ക്കുള്ള മരുന്ന് പറഞ്ഞു തന്നു. രണ്ടാമത്തെ ദിവസം വേറെ ഒരെണ്ണം പറഞ്ഞു. ഇന്ന് രസമായിരുന്നു. അപ്പൊ ഇനി നമ്മള് ഇനി വേറെ മരുന്നുമായിട്ട് വരും. നാളെ നമ്മളിനി അടുത്ത മരുന്നുമായിട്ട് വരും. അപ്പം ഇനിയും അടുത്ത മരുന്നുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ ബൈ. അപ്പൊ ശരി, എല്ലാവർക്കും ബൈ ബൈ. പൊന്നെ എങ്ങനെയുണ്ടടി? നല്ലതാണോ? സൂപ്പ് നല്ലതാണോ? എന്നാ മുഖമൊക്കെ ഒരുമാതിരി ആകുന്നു. എങ്ങനെയുണ്ടോ ലല്ലു? അടിപൊളിയാ. കിടക്കാച്ചി സൂപ്പ്. കിടക്കാച്ചി സൂപ്പ്. എന്നാ കുടിച്ചോ.